34 കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചതിനെ കുറിച്ചൊക്കെ എല്ലാവരും ചർച്ച ചെയ്യുന്നുണ്ട്. ഏത് സാഹചര്യത്തിലാണ് 34 കോൺസ്റ്റിറ്റ്യൂഷൻ അംഗീകരിച്ചത്? സുപ്രീം കോടതിയിലെ സീനിയർ ലോയേഴ്സ് പറഞ്ഞു 95 വിധി അനുസരിച്ച്. എന്ന് വെച്ചാൽ 95 വിധി അനുസരിച്ച് അന്തിയോ കെ പാത്രിക്ക് സഭയുടെ പരമാധ്യക്ഷനാണ്. 95 വിധി അനുസരിച്ച് അന്തിയോ കെ പാത്രിക്ക് കാതോലിക്കയുടെ മേൽസ്ഥാനിയാണ്. 95 വിധി അനുസരിച്ച് തോമായുടെ സിംഹാസനം ആലങ്കാരികമാണ്, മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം ആലങ്കാരികമാണ്. 95 വിധി അനുസരിച്ച് സഭ യൂണിവേഴ്സലാണ്, എന്നുവെച്ചാൽ ഓട്ടോ സിഫാലസ് അല്ല. 95 വിധി അനുസരിച്ച് ഇടവക പള്ളികൾ സ്വതന്ത്രമാണ്. 95 വിധി അനുസരിച്ച് ഇടവക പൊതുയോഗത്തിലാണ് കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത്. ഇത് പറഞ്ഞത് ഞാനല്ല, ഇത് മെജോറിറ്റി ജഡ്ജ്മെൻ്റ് പറഞ്ഞതാണ്. ഈ മെജോറിറ്റി ജഡ്ജ്മെൻ്റ് മണർകാട് പള്ളിയിൽ വെച്ച് പ്രസംഗിച്ച തിരുമേനി അതൊക്കെ മറന്നുപോവാണ്ട് സൂക്ഷിക്കണം. തിരുമേനിയാണ് പ്രസംഗിച്ച് നടന്നത്. എന്നിട്ട് എന്തുണ്ടായി? 34 കോൺസ്റ്റിറ്റ്യൂഷൻ ഞാൻ മാത്രമല്ല, കാരണം ചെയ്ത പൗലോസ് രണ്ടാമൻ ബാബ അംഗീകരിച്ചിട്ടുണ്ട്, ക്ലിമി സിമോനെ അംഗീകരിച്ചിട്ടുണ്ട്, ആലുവാല് കാലം ചെയ്ത് ഗ്രിഗോറി സിമോനെ അംഗീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ഇങ്ങോട്ട് നോക്കിക്കോളൂ. പെരുമ്പള തിരുമേനി അംഗീകരിച്ചിട്ടുണ്ട്, ദിവനാസി സിമോനെ അംഗീകരിച്ചിട്ടുണ്ട്, തിമത്യ സിമോനെ അംഗീകരിച്ചിട്ടുണ്ട്, ഞാൻ അംഗീകരിച്ചിട്ടുണ്ട്. ഞാൻ അംഗീകരിച്ചത് കോടതിയിലാണ്, കോടതിയിൽ അംഗീകരിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ 34 പറഞ്ഞ കോലാഹലമുണ്ടാക്കുന്ന എൻ്റെ സഹോദരങ്ങളും എനിക്ക് പറയാനുള്ളൊരു കാര്യമുണ്ട്, അത് നിങ്ങൾ ഒത്തിരി ആവർത്തിക്കേണ്ട കാര്യമൊന്നും. 34 അംഗീകരിച്ച് നിങ്ങൾ മലങ്കര അസോസിയേഷനിൽ പങ്കെടുക്കാനായിട്ട് എനിക്ക് കത്തയച്ചല്ലോ. കാലം ചെയ്ത മാത്യൂസ് രണ്ടാമൻ ബാബ തിരുമേനി എനിക്കൊരു കത്ത് തന്നു. ആ കത്തിൽ എന്തായിരുന്നു? എനിക്ക് മാത്രമല്ല, സഭയിലെ മുഴുവൻ തിരുമേനിമാർക്കും കത്തയച്ചു. ആ കത്തിൽ എങ്ങനെയാണ് പറയുന്നത്? 1934 കോൺസ്റ്റിറ്റ്യൂഷൻ അനുസരിച്ച് നമ്മെ, അതായത് മാർത്തോമ മാത്യൂസ് രണ്ടാമൻ കാതോലിക്ക ബാവായും മലങ്കര മെത്രാപ്പൊലിത്തയായും അംഗീകരിച്ച് എഴുതി കൊടുക്കണമെന്ന് പറഞ്ഞൊരു കത്തെനിക്ക് വന്നു, തിരുമേനിമാർക്ക് എല്ലാവർക്കും വന്നു. ഈ കത്ത് എൻ്റെ കയ്യിൽ കിട്ടിയിരിക്കുന്ന ഒരു സമയത്താണ് നമ്മളൊരു യാത്ര പോയത്. തിരുമേനിമാർ ഓർക്കുന്നുണ്ടാവും, അതാനാസിസ് തിരുമേനി, മിലീത്തൂസ് തിരുമേനി. ആദരവോടുകൂടി തന്നെയാണ് പറയുന്നത്, സഹോദര സ്നേഹത്തോടെ. മണ്ണുത്തിയിൽ നിന്നും പുതിയതായി കുദാശ ചെയ്യപ്പെടുന്ന പള്ളിയിലേക്ക് തിരുമേനിയുടെ അംബാസഡർക്കാരുടെ പുറകിൽ ഞാൻ നടുക്കും, നിങ്ങൾ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു, യാത്ര ചെയ്യുന്നു. ആ യാത്രയിൽ എന്നെ നിർബന്ധിച്ചു, അത് ഒപ്പിട്ട് കൊടുക്കണം. അന്ന് തിമത്യൂസ് മിലിത്തൂസ് തിരുമേനിയും അതനാസിയസ് തിരുമേനിയും സേവേറിയസ് തിരുമേനിയും നിക്കോളവാസ് തിരുമേനിയും ആ കത്ത് ഒപ്പിട്ട് കൊടുത്തു. എന്നെ ഒപ്പിട്ട് കൊടുക്കുന്ന ഒത്തിരി നിർബന്ധിച്ചു. ഞാൻ ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞുള്ളൂ, അങ്ങനെ ഒരു പ്രശ്നം ഉദിക്കുന്നില്ല. അന്ത്യോക്കിയ പാത്രിക്കീസിനെ സഭയുടെ പരമാധ്യക്ഷനായിട്ട് സ്വീകരിക്കാത്ത, അന്ത്യോക്കിയ പാത്രിക്കീസിൻ്റെ അന്ത്യോക്കിയ യൂണിവേഴ്സൽ ചർച്ചിൻ്റെ ഭാഗമാണ് മലങ്കര സഭ എന്നുള്ളത് അംഗീകരിക്കാത്ത, അങ്ങനെ ഒരു സംവിധാനത്തിലേക്ക് വരണമെന്നും അങ്ങനെ സംവിധാനത്തിലേക്ക് ആ സ്വീകരണമില്ലാതെ വരുന്ന പ്രശ്നമില്ല, അതിലെന്നെ കിട്ടത്തില്ല. കാരണം ഞാൻ പരിശുദ്ധ സിംഹാസനത്തിന് എഴുതി കൊടുത്തിരിക്കുന്ന മധുബഹായുടെ മുമ്പിൽ ഞാൻ എടുത്തിരിക്കുന്നതായ സത്യവിശ്വാസത്തിന് പ്രമാണങ്ങളുടെ ഏറ്റുപറച്ചിൽ, അതിനൊന്നും വിപരീതമായിട്ട് എനിക്ക് ചെയ്യാൻ സാധിക്കുകയില്ല. അതിൻ്റെ അർത്ഥം സമാധാനത്തിനെതിരാണെന്ന്, ഞാൻ എപ്പോഴും സമാധാനത്തിൽ നിലകൊണ്ട ആളാണെന്നുള്ളത് അത്യാവശ്യം യാക്കോബായസ് വളർത്തുന്നത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. അന്ത്യോക്യ പാത്രികീസിനെ അംഗീകരിച്ചിട്ടാണോ 2002 അസോസിയേഷൻ നടത്തിയത്? അന്ത്യോക്യ പാത്രികീസിനെ തള്ളിക്കൊണ്ടുള്ള ഒരു അസോസിയേഷൻ തിരുമേനിമാർ പങ്കെടുക്കുമ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ ധാർമ്മികത? നിങ്ങൾ ഏറ്റുപറഞ്ഞതായ വിശ്വാസ സത്യങ്ങളോട് നിങ്ങളുടെ പ്രതിബദ്ധത എന്തായിരുന്നു? ഇതൊന്നും മറന്നുകൊണ്ട് വിസ്മരിച്ചുകൊണ്ട് സംസാരിക്കരുത്. അഭിമുഖ പിതാക്കൾ, നമ്മുടെ വിശ്വാസ സമൂഹത്തിന് ഇത് കേൾക്കുമ്പോൾ കുറച്ചുകൂടി കൂടി കാര്യങ്ങൾക്ക് വ്യക്തത ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾക്ക് ഒരു സഭ എന്നുള്ള നിലയിൽ പരിശുദ്ധ പത്രിക്കീസ് ബാവയുടെ ആത്മീയ മേലധ്യക്ഷതയും കീഴിൽ നമുക്കൊരു കതോലിക്കേറ്റ് കൂടെ ഉണ്ട്. ആ ബാവായുടെ കീഴിൽ നമ്മുടെ തിരുമേനിമാരെല്ലാവരും ഒരുമിച്ച് നിന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട വൈദികർ, നമ്മുടെ ഭക്തസംഘടനയിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ വിശ്വാസ സമൂഹം, നമ്മുടെ സഭയുടെ ഭരണസമിതി അംഗങ്ങൾ, നമ്മുടെ വിശ്വാസ സമൂഹം എല്ലാവരും
ഒരുമിച്ച് നിന്ന് ഈ ഒരു വലിയ പ്രതിസന്ധിയിൽ നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. നമ്മളെ അങ്ങനെ ചെറുതായി കണ്ട് കീഴ്പ്പെടുത്താനോ ഇല്ലാതാക്കാനോ ചിതറിച്ച് കളയുവാനോ ഒന്നും ഒരു ശക്തിക്കും സാധിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ആവർത്തിച്ച് പറയട്ടെ, ഇതൊരു ദൈവത്തിൻ്റെ സഭയാണെന്ന് ഞാൻ എന്നും വിശ്വസിക്കുന്നു. അതാണ് നമ്മളുടെയും വിശ്വാസം. അതുകൊണ്ട് അതിനെ ശിഥിലമാക്കാനോ ഇല്ലാതാക്കാനോ ആര് വിചാരിച്ചാലും സാധിക്കില്ല. നിയമ പോരാട്ടത്തിൽ ജയപരാജയങ്ങൾ ഉണ്ടാകും, നമ്മൾ പരാജയപ്പെട്ടിരിക്കുന്നു. ആ പരാജയം സമ്മതിക്കുമ്പോൾ തന്നെ വിശ്വാസ കാര്യത്തിൽ പരാജയമല്ല, ഒന്നുകൂടി അത് പ്രോജ്വലിക്കുന്ന ഒരു വിശ്വാസമായി ഈ സമൂഹം, ഈ വിശ്വാസ സമൂഹം നമ്മുടെ കേരള സമൂഹത്തോടും ലോകത്തോടും മുഴുവനും വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്കങ്ങനെ അടിവരച്ചു നിൽക്കാം. എല്ലാവരും ഒരുമനപ്പെട്ട് ഒരു മനസ്സോടെ ഒരേ ശബ്ദത്തിൽ നമുക്ക് മുന്നോട്ട് പോകാം. ഇടർച്ചയുണ്ടാകുന്ന ശബ്ദങ്ങൾ ആരിൽ നിന്നും ഉണ്ടാകാതിരിക്കട്ടെ. വൈരുദ്ധ്യങ്ങളും വിദ്വേഷങ്ങളും ഒക്കെ മറന്ന് നമുക്ക് നമ്മൾക്കൊരു സഭയായി മുന്നോട്ട് പോകുന്നതിന് സാഹചര്യം ഉണ്ടാകട്ടെ. ഈ ഇൻ്റർവ്യൂ അതിന് നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട എല്ലാവരെയും പ്രത്യേകമായിട്ട് ഓർക്കുന്നു. പ്രത്യേകിച്ചും നമ്മുടെ മണരാട് പള്ളിയിലെ ശുശ്രൂഷ സംഘം, അവരൊരു നല്ല ശുശ്രൂഷയാണ് ശരിക്കും പറഞ്ഞാൽ ചെയ്യുന്നത്. അവരുടെ ശുശ്രൂഷ മതബഹായിക്കകത്തുള്ള ശുശ്രൂഷയിൽ ഒതുങ്ങി നിൽക്കാതെ ആ ശുശ്രൂഷയുടെ മറ്റൊരു രൂപമായി ഇത് ഇങ്ങനെയുള്ള ഡിസ്കഷൻസ്, ഇങ്ങനെയുള്ള ചിന്തകൾ അത് കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാനും സത്യമായ ശരിയായ കാര്യങ്ങൾ ജനങ്ങളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ സഹോദരങ്ങളാണ് മറുവിഭാഗത്തിൽ ഉപദ്രവിക്കുന്നുണ്ടെങ്കിലും നമുക്കത് ഉപദ്രവമായിട്ടാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒത്തിരി അകൽച്ചയും ഒത്തിരി വിദ്വേഷവും ഒക്കെ ആയിപ്പോയി. എന്നിരുന്നാൽ കൂടിയും സഹോദരങ്ങളായിട്ട് നമുക്കവരെ കാണാം. അവരും ഇതൊക്കെ മനസ്സിലാക്കട്ടെ. ഒരു വിശ്വാസി സമൂഹം ആരാധിച്ചു വരുന്ന ആരാധനാലയങ്ങൾ അവിടെയുള്ള മുഴുവൻ ജനങ്ങളെയും അടിച്ചിറക്കി. ഒരാൾ പോലും ഇവിടെ കുർബാനയ്ക്കില്ല എന്നുള്ളത് എൻ്റെ ഓർത്തഡോക്സ് സഭയിലെ അനുഗ്രഹീതരായ മെത്രാച്ചന്മാരും വൈദികരും ജനങ്ങളും അതൊക്കെ മനസ്സിലാക്കണം. ഇപ്പോൾ ഒരു പുതിയ ബാവ അവിടെ അമരത്ത് വന്നിട്ടുണ്ട്. ഇതൊക്കെ മനസ്സിലാക്കണം. കോട്ടയത്തുള്ള തിരുവാർപ്പ് പള്ളിയിൽ രണ്ട് കുടുംബങ്ങൾ പോലും ഇവിടെ കുർബാന കാണാനില്ലല്ലോ. രണ്ട് കുടുംബങ്ങളിലും തികച്ചവിടെ ഉണ്ട്, ഇല്ല. അവിടെ ആ ഉടമസ്ഥർക്ക്, അവകാശപ്പെട്ടവർക്ക് അവരപ്പോൾ ഷെഡ് കെട്ടി കുർബാന ചെല്ലുവാണ്. ഇതിലെ അനീതി, ഇതിലെ നീതികേട്, ഇതിലെ ദൈവത്തിന് നിരക്കാത്തതായ പ്രവൃത്തികൾ നമുക്കിവിടെ വിധി മാത്രമല്ലല്ലോ. കോടതി വിധി എന്തുമാകട്ടെ, കോടതി വിധി എന്തുമാകട്ടെ, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു പോയെന്ന് ചിന്തിച്ചുകൂടെ? ഇനിയും നിങ്ങളുടെ സഹോദരങ്ങളല്ലേ ഞങ്ങൾ. നിങ്ങൾക്ക് ചിന്തിച്ചുകൂടെ? അത് നിങ്ങളുടെ പള്ളി അവർ ആരാധിക്കട്ടെ, അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുന്ന എന്തുകൊണ്ട് ചിന്തിച്ചുകൂടാ? ഓർത്തഡോക്സ് സഭയ്ക്ക് എന്തിൻ്റെയെങ്കിലും കുറവുണ്ടോ? എന്തിൻ്റെയെങ്കിലും കുറവുണ്ടോ? അന്യൻ്റെ അല്ലെങ്കിൽ സഹോദരങ്ങളുടെ തട്ടിപ്പറിക്കേണ്ട ആവശ്യമുണ്ടോ? അബ്രഹാം ലോത്തിനോട് പറഞ്ഞതുപോലെ എന്തുകൊണ്ട് പറയാൻ സാധിക്കുന്നില്ല? ഇതെൻ്റെ ഒരു വിനീതമായ അഭ്യർത്ഥനയാണ്, അപേക്ഷിക്കുകയാണ്. ഓർത്തഡോക്സ് സഹോദരങ്ങൾ നേതൃത്വം കൊടുക്കുന്ന ബാബാ തിരുമേനി, അവിടുത്തെ മെത്രാച്ചന്മാർ, അവിടുത്തെ വൈദികർ, അവിടുത്തെ തിയോളജിയൻസ്, അവിടുത്തെ വിശ്വാസ സമൂഹം, എല്ലാവരും ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഉണ്ടായിട്ടുള്ളതിൽ നിന്നും പാഠം പഠിച്ച് യാഥാർത്ഥ്യങ്ങൾ ബോധ്യപ്പെട്ടുകൊണ്ട് നമുക്ക് സഹോദരങ്ങളായി ജീവിക്കാം. എവിടെയെല്ലാം വിട്ടുവീഴ്ചകൾ ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. ഇത്രയും ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടു, ഇനിയും നഷ്ടപ്പെടണമോ? നഷ്ടപ്പെടുത്താൻ തയ്യാറാണ്, നഷ്ടപ്പെടട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളായി ജീവിക്കാനുള്ള ഈ ഭാരതത്തിൽ നമ്മൾ ക്രൈസ്തവരാണ്, നമ്മൾ ക്രൈസ്തവരാണ്. ക്രിസ്തീയ സാക്ഷ്യത്തിന് നിരക്കാത്ത നിലയിൽ ഒന്നും സംഭവിക്കാതിരിക്കാൻ ശ്രദ്ധയുള്ള ഒരാളുക. ഞാനും എൻ്റെ വിശ്വാസ സമൂഹത്തോട് അത് തന്നെയാണ് പറയുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ. ദൈവം അനുഗ്രഹിക്കുന്നു.